لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدًا صلى الله عليه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون صدق الله العلي العظيم من بلاه الله شيئا من أمور المسلمين واحتجب دون حاجتهم وخلتهم بفقرهم يحتجب الله دون حاجته وخلته وفقره صدق رسول الله صلى الله عليه وسلم بهمان مولى سيدنا ومرشدنا السيد إسماعيل الهادي تنگل ورگل സഭാധ്യക്ഷൻ ഷെയ്ഖുന ഹൈദർ ഉസ്താദ് അവർകൾ, വേദിയിലുള്ള ഉലമാക്കന്മാർ, സദസ്സിലുള്ള ഉമറാക്കന്മാർ, മുത്തഅല്ലിമീങ്ങൾ, അൽ മദീനത്തുൽ മുനവ്വറ ചുള്ളെ ഈ പ്രദേശത്തെ പ്രതിഷ്ഠിത ശിക്ഷണ സമസ്തയുടെ ദശവാർഷികത്തെ ഭാഗമായിട്ട് നടക്കണെ ഉലമ ഉമറ മീറ്റിലായിട്ട് കീട് ഞങ്ങളെല്ലാവരും സംഗമിച്ച കെ സി ഉസ്താദ് വന്നു ഉലമ ഉമറ മീറ്റ് ഈ സംഗമ ഈ സമ്മേളനത്തെ ഭാഗമായിട്ട് നടക്കുമ്പോൾ ബെൽത്തങ്കടി താലൂക്ക് വിശിഷ്യ ഉപ്പിനങ്കടി പരിസരത്തിലുള്ള ഉലമാക്കന്മാർ ഉമറാക്കന്മാർ ആയ മുഹല്ലത്തെ പ്രതിനിധീകരിക്കുന്ന നേതാക്കന്മാരെ ഒരു സംഗമ അനിവാര്യവും ആവശ്യവും ആയതുകൊണ്ട് അങ്ങനെ ജവാബ്ദാരിയും വനകാരിക്ക് ഒന്നു നനപ്പാക്കി കൊടുക്കുന്നത് ഭാരി ആവശ്യങ്ങളുടെ ദൃഷ്ടിയിൽ ഈ ഒരു സമ്മേളനത്തെ തറാതുരില് ഗടിപിടില് എടല് ഇങ്ങനത്തെ ഒരു സംഗമാവൂടെ വ്യവസ്ഥാക്കിടെ കുറഞ്ഞ ആത്മാറായെങ്കിൽ വന്നങ്ങ നല്ലങ്ങ ചൊല്ലെ നല്ല നീയത്തിൽ ഈ ഒരു കാര്യക്രമാണങ്ങ മുന്തുവരിച്ചുകൊണ്ടുള്ള വിശാലമായ പ്രബുദ്ധമായ പ്രൗഢമായ ക്ലാസ് വിഷയമണ്ഡനെ ബഹുമാനപ്പെട്ട കെ സി റോഡ് ഉസ്താദ് നടത്തുകൊണ്ടു സുന്നി യുവജന സംഘ കർണാടക രാജ്യത്തെ പ്രസിഡന്റ് അതുപോലെ പ്രഗത്ഭന്മാരായ ഉലമാകളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ
ഉടൻ നടക്ക കൊണ്ടു അതിരടല് ഉദ്ഘാടനായിട്ട് നോട്ടീസിൽ കണ്ടത് കൊണ്ട് ആ നിർവഹണ മാത്ര നാണ് നടത്തരെ ഇവിടെ ബാധ്യത്തെ ഹോനകാരിക്ക് അത് ഉലമായ ചൊല്ലാ നാണതക്ക് തുടങ്ങിയ പോണ്ടില്ലേ ഉമ്ര ചൊല്ലേ ആൽമാർ കൂടെ ചുമ്മ കുറടി ഉള്ളത് കൊണ്ടു അത് പലക്കെ പറഞ്ഞെങ്കിൽ ആവശ്യം ഉണ്ടാ ഇല്ലേണ്ടെന്നൊക്കെ സംശയം വന്നോട്ടുണ്ട്. ഈ രണ്ട് വിഭാഗവും ഒത്തൊരുമിച്ച് ജവാബ്ദാരി അറിഞ്ഞിട്ട് തെരിഞ്ഞിട്ട് പണിയെടുത്തെങ്കിൽ ഈ സമുദായത്തില് വലിയ സുധാരണ കാണൂ, ഈ സമുദായ സബലമാവും, ഈ സമുദായ അഭിവൃദ്ധിയിലും അഭിവൃദ്ധിക്ക് മുന്നിൽ പോകൂ. കണ്ടിത്ത സാധ്യ ചൊല്ലത് നമുക്കെല്ലാവർക്കും പിടിഞ്ഞ വിഷയ ഉമറാക്കൾക്കും ഉലമാകും പടിയെടുക്കകൂ സംഘടിത ശക്തിയായിട്ട് മേൽപറകു ഒരു പുതിയ വേദിക്ക ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരു പുതിയൊരു സംഘടനമാ വ്യവസ്ഥമാ സംസ്ഥാപിക്കേണ്ട ആവശ്യം അനിവാര്യത ഇപ്പം ഇല്ല. പ്രതിയൊരു മൊഹല്ലത്തും പ്രതിയൊരു ജമാഅത്തിലും പണിയെടുക്കുള്ള വ്യവസ്ഥിതമായ പ്രജാപ്രഭുത്വ വ്യവസ്ഥയുടെ അടിയിലുള്ള ജനാധിപത്യാചുളുടെ ആ ശൈലിയിലുള്ള വ്യവസ്ഥ എല്ലാ മൊഹല്ലത്തുമുണ്ട്. ഏത് ദക്ഷിണ കന്നഡ ജില്ലമേ നിങ്ങൾ ഇപ്പം ചർച്ച ചെയ്ത കാണാം, ഉപ്പിനങ്ങടി പരിസര ബെൽത്തങ്ങടി താലൂക്കുടെ ഏത് ഒരു റായത്ത് നിങ്ങൾ പോയത് ഏറ്റവും വലിയ ഹള്ളിയായെങ്കിലും മൂടടുക്ക ചെല്ലുമൊത്തിക്ക് ചുമ ഹള്ളി. അത് ഏത് പട്ടണത്ത് പോയെങ്കിൽ അവിടെ എല്ലാം മൊഹല്ല സമിതിങ്ങ ആടലത്തെ വ്യവസ്ഥ നടന്നുകൊണ്ടുണ്ട്. ആ ആടലത്തിന് കീഴില് മൊഹല്ലത്തെ നിവാസിങ്ങ ജീവന ആക്കിക്കൊണ്ടുള്ളത് അതിക്ക് കേന്ദ്രസ്ഥാനായിട്ട് പള്ളിയും മദ്രസയും ഖബർസ്ഥാനവും ഈദ്ഗാഹും നിലവിലുണ്ട്. അതുക്ക് ആദായ മാർഗമായിട്ട് ജമാഅത്തിലെ പ്രത്യേക അകവും അതൊരു യൂണിറ്റ് പോലെ ഒരു കേന്ദ്രസ്ഥാനത്തെ ഒരു ശാഖയുടെ ശൈലിയിൽ പണിയെടുത്തുകൊണ്ടുണ്ട്. പള്ളിയുടെ മിമ്പറെ മുട്ട നിന്നിട്ട് ഏതെങ്കിലും ഒരു ആജ്ഞമാ ആദേശമാ നിർദ്ദേശമാ കൊടുത്തെങ്കിൽ പാലിക്കണായ അല്ലെങ്കിൽ അതിലെ നടപിൽ വർത്തനത്തെ പവറും അധികാരവും ഉണ്ട് ആടലത്തെ സമിതിക്കുമുണ്ട്. അത്രത്തോളം ഒരു പ്രബലമായ ശക്തിയായിട്ട് മൊഹല്ല ആടലത്ത സമിതിങ്ങ ഉണ്ട് നിലവിലുണ്ട്. ധാർമ്മികമായ ശക്തമായ നായകത്വവും ഇണ്ട് ആടലത്ത സമിതിക്കും ഞങ്ങളെ മൊഹല്ലാങ്ങളിലുണ്ട്. അതേസമയത്ത് സമസ്യങ്ങൾ വരുമ്പോ സമസ്യങ്ങളെ പരിഹാരാക്കുകൊള്ള ഖാദിചുളുടെ ആ പരമാധികാര പീഠങ്ങളും ഞങ്ങളുടെ എല്ലാ മൊഹല്ലത്തും ബഹുതേക നിലവിലുണ്ട്. ചെറിയ ചെറിയ സമസ്യകൾ വരുമ്പോ നിവാരണയാക്കുകൊള്ള ഉലമാകളുടെ ഉലമാകിൽപ്പെട്ട ചെറിയ രൂപത്തിലുള്ള ഉലമാവും പ്രവർത്തക സമിതികളുടെ അസോസിയേഷൻസും എങ്മെൻസും വെൽഫെയർ സംഘടനയും ധാരാളം ഞങ്ങളെ മുട്ടുണ്ട്. സുപ്രീം പവറായിട്ട് ജമാഅത്തുൽ ആടലത്തെ സമിതിയും ഇക്കുമ്പോ എല്ലാ വ്യവസ്ഥയും ഞങ്ങളെ മുട്ടയിക്കുമ്പോ ഫല ഫലിതാംസ റിസൾട്ട് ശൂന്യായിട്ട് കണ്ടോണ്ടുണ്ട്. ഉപാരി കിളമട്ടത്തിലുള്ള റിസൾട്ട് വന്നുകൊണ്ടുള്ളത് ഈ സമുദായത്തെ ഏറ്റവും വലിയ ദുരന്ത
நான் சாதாரண எல்லா மூக்களும் சொல்ல, ஆடலிதா சமிதி, யங்ஸ்டர்ஸ், யங் மென்ஸ் வெல்ஃபேர் அசோசியேஷன் தாராளம் சங்கட்டுண்டாய்ட்டு சக்தமாய உலமாவுட நாயக்கத்துவம் முன்னாய்ட்டு முஹல்லா சுதாரணட விஷயத்தில் வரும்போ முஹல்லத்தை தார்மிகமாய அபிவிருத்தியா முஹல்லத்தை ஆரோக்கியத்தை சமசியமா முஹல்லத்தை ஆர்த்திகமாய சமசியமா சுதாரணட பகில் கமன ஹரிசியோட்டு இல்லாதது கொண்டு தயனீயமாய ஸ்திதிக்கு அது நீங்கோட்டு உள்ளது பாரி துக்கத்தில் நாங்க ஆத்ம அவலோகனாக்கணும். சிக்ஷணத்துக்கு பெரிய மகத்துவம் வத்தாயவும் கட்டாய கோஷனாக்க தர்ம இஸ்லாம். சாட்சரதா ஆந்தோலனம் நடத்தணும், சாட்சரதா ஜில்லையாயிட்டு கோஷனாக்கணும். ஆதுனிக காலகட்டத்து சப்த கேட்டோண்டு கோட பரஹ காட்டுகண்டோண்டு கோஷன முழகியோண்டு வெளி வெளி ஸ்லோகனாயிட்டு சாட்சரதா ஆந்தோலனம். நங்களை தேசத்தை சம்விதானத்தில் டைரக்டிவ் பிரின்சிபல்ஸிலும் சொல்லு சம்பூர்ண சாட்சரதா சொல்றது. இதேசத்தை மூலமோ இடி பாரத தேசா சாட்சர பாரதா உனோடு. அதே சமயத்தை 1400 வருஷத்துக்கு முன்னால சிக்ஷனா கட்டாயான்ட்டு கோஷனாக்கிடு ஆதரவாய ரசூலுல்லாஹி. ஆணுகும் பெண்ணுகும் மகிழா சிக்ஷனவும் புருஷ சிக்ஷனவும் கட்டாயாண்டு கோஷனாக்க தார்மிக நிலகட்டில் அதிரே கிரெடிட் பவித்திரமாய இஸ்லாமுக மாத்திராண்டு சொல்ல. அதே சமயத்து நங்களே முஹல்லாங்க நோக்கும்போ எல்லா சௌகரியம் எல்லா அனுகூலம் எல்லா சவலத்தும் எல்லா வியவஸ்தையும் தார்மிக நாயக்கத்தோ இக்கும்போ உபராக்கம்மார லீடர்ஷிப் உண்டு, யங்ஸ்டர்ஸ் கமிட்டி உண்டு, வெல்ஃபேர் சமிதி எல்லாம் இன்னிட்டும் அத்தியந்த கிளமட்டத்தில் பேக்வர்ட் ஆயிட்டு கிளமட்டத்தில் நீங்க உள்ளது. இசமுதாயத்தை அத்தீ தொட்ட துரந்தம் அத்தவா ஸ்வயம் கிருத்த அபராதான்னு சொல்ல. இதுக்கு நாங்க துனியாவிலும் பலை கொடுக்கணும், அல்லாஹுட மட்டும் மறுபடி எல்லாம் சிக்ஷனை கட்டாயான்ட்டு கோஷனாக்கி வச்சது அது ஒரு காட்டாச்சாரத்துக்கல்ல, அது ஒரு சாமானிய விஷயம் ஆயிட்டல்ல. சிக்ஷனை கட்டாய இஸ்லாமிகமாய ஆ ஒரு தீர்மான அது தீர்மானமே ஆயிட்டு நிலகொள்ள தார்மிகமாய பாத்தியத்தை ஆயிட்டு மொஹல்லா ஆடல்த்த கமிட்டி மேல வந்து போல்டு மொஹல்லா ஆடல்த்த கமிட்ட கொரிய ஆள்மாறந்தெங்கிலும் ஆலோசனாக்கணும். மகாசபைங்க சொல்ற ஜெனரல் போர்டு நாங்களை மொஹல்லத்து வரும்ப சிறிய ஒரு ஆலோசனை எந்த கொண்டு நாங்களை முஹல்லத்த ஆடல்த சமிதியில் ஒரு அஜெண்டங்க மகாசபைக்கு முன்னலாயிட்டு எனக்கு இடகுத்தீரா எந்த கொண்டு அதுக்கு முன்னலே ஒரு சிந்தனா மந்தனா நங்களிடல் நடக்க ஊத்தீரா முஷாவரங்க அபிப்பிராய வினிமயங்க. பகுமானப்பட்ட உசைன் சேஜ் உஸ்தாது சங்கடனா லெவல் ஏற்றவும் வலிய சத்துரான்னு சொல்ல. ஒரு 10-30 வருஷத்து கர்நாடகத்தை மண்ணில் சங்கடனாயிட்டு தந்தை வெளியற ஆயுஷர தீர்த்தால் நான் ஓர்மப்படுத்துற சதஸ்தருள்ள பூமி நீங்களோட்டுக்கும் மகாசமேஜோட ஜமாத்திர விளிக்கும்போ இக்குறி 6 பிரசிடென்ட், 6 மெம்பர், 6 செக்ரட்டரி, 6 இழிக்கணும், 6 பத்து பாட்டணும் சொல்ல ஒரு அஜெண்ட அல்ல, 6 பேர் ஜெண்டா மத்த அஜெண்ட எந்தெங்க உண்டா அதில்லைங்க. ஈ வருஷம் மகாசபில் தீர்மானாக்கிட்டு தந்தாசு பொலிக்கணும் அல்லங்கில் பள்ளி பலிக்கணும் தர்சு பலிக்கணும் சொல்ற உத்தேசம் அல்லங்க இன்னும் நல்ல மாறு அதல்லங்கில் மகாசபில் பின் 5 கிளாஸ் மதரச மாத்திரம் மெய்யாகும் 6 கிளாஸ் மேலு போன வேண்டாடு. இது போல உள்ள அசம்பந்தமாய அதார்மிகமாய தீர்மானங்கள் ஆரோக்கியபரமாய சர்ச்சையோடு வந்தோட்டு மாறிக்கூறோடைய மனசாக்கியங்களு மூமினிங்களோட்டு சொல்றே நாங்கள ஆடல் தங்கம் வீட்டில் பண்டவனும் முஸ்ரிக்கல்ல ஆடல் தகம் வெட்டிக்கு மகாசபையில் உள்ள பண்ட ஓட்டர்ஸ் பிரஜா பிரபத்த வியவஸ்தையில் ஆடல் தத்து கொடுக்கணும். ஆ ஒரு வியவஸ்த ஒரு முஸ்லிக்கு பண்டில்ல, அவர் யஹூதி பண்டில்ல, அவர் நஸ்ரானி பண்டில்ல. மூமினியங்களாய மனுஷன்மார் கூடி மகாசபைக்கு ஒரு சிந்தனை மந்தன ஆலோசனை ஆக்கிட்டு ஜமாத்திர சமக்ரமாக அபிவிருத்தி நபர்கள் சிந்தனை ஆக்கிட்டு தீர்மானம் எடுத்தெங்கில் வல்லாஹி சும்ம வல்லாஹி கிராந்திகாரகமாய பதலாவனை கொண்டு வரா. ஜமாத்திரே
ആർച്ചിക്കമായ ജമാഅത്തിലെ ആൽമാർ, റായത്ത് ആൽമാരെ ബടത്തന ഫഖീർത്തന ഇല്ലായ്മ ചെയ്യുള്ള കാര്യക്രമം, പ്രോജക്റ്റും യോജനവും കൊണ്ടുവരക സാധ്യമാവും. മനസ് വേനത്തിന് ജമാഅത്തിലെ ശൈക്ഷണികമായ പ്രഗതി, ഭൗതികവും ധാർമ്മികവുമായ ജണ്ട് ശിക്ഷണവും സമന്വയിപ്പിച്ചിട്ട് ഒരു സാക്ഷര മുഹല്ല, ഒരു വിദ്യാസമ്പന്നരായ സുശിക്ഷിത മുഹല്ല ആയിട്ട് നമുക്ക് മുഹല്ലത്തെ കൊണ്ടുവരകുള്ള എല്ലാ വ്യവസ്ഥ ഞങ്ങളെ മുട്ടുണ്ട്. മനസ്സാക്കില്ല അത്രമേ, മനസ്സ് ആരെ ഇരിക്കാ ഹത്തിപിട ചേഞ്ചാക്കി, ചട്ട ചേഞ്ചാക്കിയ പോലെ ഹത്തിപിട ചേഞ്ചാക്കി, അപ്പുറത്തേന്ന് മുക്കുരുകിടം ചേഞ്ചാക്കുവാണ്. മുക്കുരുകി നല്ല ക്ലീൻ ഉണ്ടല്ലേ, അല്ല ചട്ട മാത്രല്ലേ പണിയണം മാത്രമാണ്. ഈ നിലക്കുള്ള മുനാഫിഖീങ്ങളും ഞങ്ങളെ കൂട്ടത്തിൽ ചോർഗമണ്ഡമുണ്ട് ചേഞ്ചാക്കുക. ഈ അജണ്ട അല്ലാണ്ട് റായത്തെ അഭിവൃദ്ധി ലഭിക്ക ചിന്തനങ്ങ യുവസമൂഹാർത്താക്കുന്നു. ഇസ്ലാമിക് സ്പിരിറ്റ്, ഇസ്ലാമിയുടെ സ്ഫൂർത്തി, ദീനി സ്പിരിറ്റ് എന്നെങ്കില് വെറും എവിടെങ്കിലും പച്ച കൊടികൊത്തിലല്ല, എവിടെ മാർഗത്തിൽ ജിന്ദാബാദ് വിളിക്കടല്ല, ഞങ്ങളെ മുഹല്ലത്തെ ഒരു വർഷത്തെ ആടലത്തെ ആരൊക്കെ ഏൽപ്പിക്കണു, ഒരു ക്രിയാശീലമായ ആക്റ്റീവ് കമ്മിറ്റി ആവണു, ഒരു ധീരി ബോധമുള്ള ആൽമാരെ കയ്യിൽ കമ്മിറ്റി കൊടുക്കണു. ഇറായത്ത് ധാർമ്മികമായ പ്രജ്ഞയോടെ വിളഞ്ഞു വരുന്നു, ധാർമ്മിക ബോധമുള്ള മുഅ്മിനീങ്ങളായ ആൽമാരുടെ നിലവിൽ വരുന്നു. ഇറായത്ത് അനാവശ്യമായ എല്ലാ കാര്യം നിപ്പാട്ടണു. ഇറായത്ത് നിങ്ങളുടെ മുഹല്ലത്ത് പണ്ട് എല്ലാ ഹറാമും നിപ്പാട്ടുള്ള പ്രയത്നാക്കട, സതതമായ പ്രയത്നാക്കടെ ആടലത്തെ കമ്മിറ്റി പറഞ്ഞു. അത് മൈലാറിക്ക് വിട്ടുപോയതല്ല, അനാചാരം വന്നപ്പ റായത്തെ ഏതെങ്കിലും വെടക്കത്തിന് വന്നപ്പ ഹത്തീബിലോട്ട് പല്യാസ ചെല്ലുപാടിട്ട് പറയുപാടിട്ട് അയാളെ മേലെ ബെറുപ്പാട്ട പണിയല്ല. അതുകൊണ്ടൊന്നും ആവുകൊണ്ട് ക്രിയാത്മകമായ രൂപത്തിൽ മൊഹല്ല കമ്മിറ്റി ശക്തമായ തീരുമാനാക്കി എന്തെങ്കിലും പല്ല് കെട്ടേ എന്ന മയ്യത്ത് കിടന്ന് മയ്യത്ത് നിസ്കരിപ്പാട്ടക ബില്ലാസര സന്തകിപ്പനായിട്ടാ പള്ളി എന്നെങ്കിൽ ഈ റായത്ത് ഇസ്ലാമിക് കേന്ദ്രം, ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ. അത് മദീനത്തെ പല്ലിൽ വെച്ചിട്ട് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ മുട്ടുന്നിന്റെ കുർത്ത എന്ന കര കൊടുത്തത് എന്തേ മാപ്പലം പെഞ്ഞി ബെഡ്റൂമിലുള്ള എങ്ങനെ പെരുമാറോട് ചൊല്ല ആ തത്വ ഉപദേശങ്ങ, ആ അതബങ്ങ, അതിന് മര്യാദങ്ങ പടിപാടി. കൗട്ടുംബിക ജീവന, സാമാജിക ക്ഷേത്ര, ദാമ്പത്യ ജീവന, വ്യവസായത്തെ സംബന്ധിച്ചുള്ള അറിവ്, ശൈക്ഷണിക പ്രഗതിയുടെ ബാക്കിയുള്ള സൂചനങ്ങ അള്ളാഹുടെ പള്ളിയിൽ വെച്ചിട്ട്. കാർമ്മികരെ സമസ്യങ്ങ, മാലിക്കരെ സമസ്യങ്ങ, വ്യവസായ റൈറ്റന്മാരെ സമസ്യങ്ങ ചർച്ച മദീനത്തെ പള്ളിയുടെ മിമ്പറിന് മുട്ട. അദറവായ റസൂലുള്ളാഹി, നിങ്ങളുടെ കയ്യിൽ ഒരു ലാക്കും ചില്ലറ ഹദീസ് ഉണ്ട്. അദറവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് എടുത്തു നോക്കി, നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ദാക്കളയുണ്ട്. ഓരോ ഇമാം നിങ്ങൾ 10 ലക്ഷവും 3 ലക്ഷവും 5 ലക്ഷം ഹദീസ് ബൈഹാർട്ടാക്കിയെങ്കിൽ ഇണ്ട് ദാക്കള മുഖാന്തര ഒരു ലാക്കട കാണയാറ ഹദീസ് അഥവാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിർദ്ദേശങ്ങ, ഉപദേശങ്ങ, സന്ദേശങ്ങ, ആദേശങ്ങ, ആജ്ഞങ്ങ നിങ്ങളെ മുട്ടും. ആ ഹദീസില് നിങ്ങൾക്ക് പടിപാട്ട്. മനുഷ്യ ഈ ഹദീസ് നോക്കുമ്പോ ഇതിൽ 80% ഹദീസ് മനുഷ്യരെ സാമാജിക സമസ്യകളെ നിവാരണകുവേനായിട്ട്, 25% മാത്രം ആരാധനാ സംബന്ധപ്പെട്ട വിഷയം, ഇബാദത്ത് സംബന്ധ വിഷയം. 75% ഹുഖൂഖുൽ ഇൻസാൻ മാനവ സംബന്ധ മനുഷ്യ അവകാശ വിഷയത്തായിട്ട് പടിപാട്ടേ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തരാ, എന്തുകൊണ്ട് മുഹല്ല സമിതി ആയിണ്ട്, വർക്കിംഗ് കമ്മിറ്റി, വർക്കിംഗ് കമ്മിറ്റി ആയതുകൊണ്ട് പണിയെടുക്കാത്ത കമ്മിറ്റി എന്തുമില്ല. മെമ്പറായവനോ വൈസ് പ്രസിഡന്റ് ആയവനോ മേൽ പോകുന്നു, ചെന്നെങ്കിൽ പ്രസിഡന്റ് ആയ ഭർത്താവ് മൂലബാൽപാട്ടൊക്കെ അവിടെ ചില ആൾമാർ അതാറില്ല, അതാവണോ അവണാറ് ആ ജമാഅത്തിന്റെ മാജി പ്രസിഡന്റ് മോലുകള ഓക്കെ സഡൻ പ്രസിഡന്റ് ആവും. ഞാൻ ഊടാറും ഡോസ് ബേക്കിടന്നു അല്ലേ, ഇതൊക്കെ ആ പ്രസിഡന്റ് സെക്രട്ടറി. മെമ്പറായവനോ ഒരു തിങ്കൾ പണ്ടില്ല, രണ്ട് തിങ്കൾ മീറ്റിംഗ് പണ്ടില്ല, സമുദായത്തെ മുഹല്ലത്തെ വഞ്ചനാക്കില്ലേ. 100 അകന്ന മുഹല്ല എങ്കിൽ 100 കുട്ടുംബം എന്നെങ്കിൽ ഒരു കുടുംബത്തിൽ 4 ആളെ പിടി, ആണും പെണ്ണും ചെറുതും വലുതും, അതിൽ പാവപ്പെട്ടവണു, അതിൽ കഞ്ഞു കൊടുക്കയില്ലാത്തവണു, ആ ഔത്തുങ്ങളിൽ വിധവങ്ങ മാപ്പിള പറിച്ച പെണ്ണിങ് ഉള്ളാറ്, ആ ഔത്തുങ്ങളിൽ എത്തീൻ മക്കുള്ളാറ്, ആ ഔത്തുങ്ങളിൽ ആലിവിംഗ് ഉള്ളാറ്, ഹാഫിലിങ്ങ അംഗവിക്കലവുള്ളമാർ, കണ്ണു കാണാത്തങ്ങ ബുദ്ധിമാൻചാൽമാർ, ഈ 100 അകന്നെങ്കിൽ 400 മെമ്പേഴ്സിലെ അങ്ങനെ സമഗ്രമായ ബദലാവനയ്ക്കുള്ള മാർഗസൂചിക നീ കണ്ടുപിടിക്കണ്ടേ, മെഹനത്താക്കണ്ടേ.
അഥർവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി മൻ വല്ലാഹു ശൈഅൻ മിൻ ഉമൂരിൽ മുസ്ലിമീൻ, കുറഞ്ഞ ആളെങ്കിലും ആടൽത കമ്മിറ്റി മനസ്സിലാക്കണം, അതാ അള്ളാഹുവിന്റെ റസൂൽ ബാരി എച്ചരിക്ക, മൻ വല്ലാഹു ശൈഅൻ മിൻ ഉമൂരിൽ മുസ്ലിമീൻ, ഈ സമുദായത്തെ ഒരു ചെറിയൊരു പവർ ഒരാൾക്ക് കിട്ടിയെങ്കിൽ, ചെറിയ പവർ, പ്രസിഡന്റ് ആവണിട്ടില്ല, മെമ്പർ മാത്രമല്ല, ഒരു ഉപസമിതി, ഒരു അസോസിയേഷൻ, ഒരു വെൽഫെയർ കമ്മിറ്റി, റായത്ത എസ്എസ്എഫ്, ഏതെങ്കിലും ഒരു സംഘട്ട ഒരു സമുദായത്തെ ഒരു ചെറിയൊരു ലീഡർഷിപ്പ് ഒരാൾ കിട്ടെങ്കിൽ ചെറിയൊരു പവർ കിട്ടിട്ട് ആ പവർ പ്രകാര സമുദായത്തെ സമസ് ഹാജത്തിഹിം അങ്ങനെ ആവശ്യത്തിന് സ്പന്ദനായില്ല, അങ്ങനെ ദാരിദ്ര്യം, അങ്ങനെ ഫക്കീർത്തര, റായത്തങ്ങളെ കഷ്ടപ്പാട്, റായത്തങ്ങളെ പൈക്കടയ്ക്ക്, അങ്ങനെ ഹസിവു, അങ്ങനെ ദാഹ, അങ്ങനെ തന്നര വ്യവസ്ഥ, ആ വിഷയത്തിന് സ്പന്ദനായില്ല, പ്രയത്നിച്ചില്ല, പണിയെടുത്തില്ല എങ്കിൽ ഓരോരോ മനുഷ്യക്കും അവനവന്റെ സമസ്യ പറയുമ്പോ അള്ളാഹു തആല അവന്റെ കൈവിടുമെന്ന് റസൂലുള്ളാഹി അല്ലാ അവന്റെ കമ്മിറ്റി മെമ്പറെ കൈവിടും, ബേജവാബ്ദാരി കാട്ടിലെ പ്രസിഡന്റെ കൈവിടും, മീറ്റിംഗ് അറ്റൻഡ് ആവാണ്ട് ഇന്റ് മണ്ഡല കുറെ ചിലാൾ പഠിച്ചിട്ട് കിടാറ്, മൂന്ന് മീറ്റിംഗ് വന്നില്ലെങ്കല്ല എടുക്കടേ, കമ്മിറ്റിക്ക് വന്നിട്ട് ശരിക്കും ചർച്ച ചെയ്തിട്ട് സമുദായത്തെ ഏൽഗീപനായിട്ട് നീ പണിയെടുത്തില്ലെങ്കിൽ ായത്തങ്ങളെ കഷ്ടത്തെ നിവാരണ ഇവനായിട്ട്, ദാരിദ്ര്യ നിവാരണ ഇവിടെ ഹസിവ് മുക്ത ജമാഅത്ത് മുഹല്ലാവണം കണ്ടത്, ഹസിവ് മുക്ത മുഹല്ലാവണം, അതുക്കുവനായിട്ട് അവൻ പണിയെടുത്തില്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൈവിടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി പിന്നർമോത്തിൽ ചൊല്ലു, ആടലത്തെ കമ്മിറ്റി പണ്ടർസെങ്കിലും മെമ്പർ ആവണം ചൊല്ലോണ, മാമിൻ അബ്ദിൻ യസ്തറിഇല്ലാഹു റയ്യാ യമൂതു യൗമ യമൂതു ഹുവ ഖാസ്സു ലിറയ്യതിഹി ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ഒരാൾക്ക് ചെറിയൊരു പവർ കിട്ടിട്ട് ആ പവറിൽ അവർ വഞ്ചനാക്ക, അതെ കമ്മിറ്റി മെമ്പർ മീറ്റിംഗ് പണ്ടില്ലേ, മഹാസഭ രണ്ട് മെമ്പർ ഓൻ ആക്കില്ലെങ്കിൽ ഓൻ ഇബ്ലീസ് ആയിട്ട് മാറുന്ന ഫിത്ന അവിടാണ്, മെമ്പർ ആക്കില്ലെങ്കിൽ ഓൻ ഇബ്ലീസിനെ പണിയെടുക്കാൻ, മെമ്പർ ആക്കിയെങ്കിൽ മീറ്റിംഗ് വേണ്ടില്ല, ഓണ് വഞ്ചനാക്കിക്കൊണ്ടുള്ള ജമാഅത്തിലെ മുഅ്മിനീങ്ങളെ മോസാക്കടാ, യമൂതു യൗമ യമൂതു, ഓൻ മരിക്കുന്ന സമയത്ത് അങ്ങനെ മരിക്കുക കൊണ്ടുണ്ട് നിങ്ങൾക്ക് മരിക്കുമ്പോ, അദറവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, മരിക്കുമ്പോ അവനക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, നിക്ക് സ്വർഗ ഹറാ, അല്ലാഹു നിങ്ങളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ജമാഅത്ത് കമ്മിറ്റി മെമ്പർ വേണോ, അസോസിയേഷന്റെ മെമ്പർ, റായത്തെ മുക്കണ്ട ഉമറ ലീഡർ വേണോ, എസ്എസ്എഫ്ടെ മുക്കണ്ട വേണോ, റായത്തെ ഷൈനായിട സ്റ്റേജിൽ വെച്ചോണോ, ജവാബ്ദാരി നിർവഹനാക്കാത്ത മനുഷ്യ ഓന് മരിക്കുന്ന സമയത്തോണ ഒരു സർട്ടിഫിക്കറ്റ്, നിക്ക് സ്വർഗ നിഷേധ. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ റിപ്പോർട്ടാക്കുന്ന ഹദീസ് ഇങ്ങനത്തെ നൂറുകണക്കിൽ, ഒരു മഹാനുബന്ധ സയ്യിദന അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു, വലിയ മഹാൻ, വലിയൊരു മനത്തനത്താൽ ഗിഫാരി ഗോത്രത്തെ തലവനായ ബഹുമാനപ്പെട്ട, യാ റസൂലുള്ളാഹ് അലാ തസ്തഅമുലനി, നക്കൊരു ചെറിയൊരു പവർ, നക്ക് ദീന്റെ ഖിദ്മത്ത് എടുക്കണം, ദീന്റെ ഖിദ്മത്ത് എടുക്കുന്ന അവകാശം തരൂ, ചെറിയൊരു പവർ വേണല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറുൽ ഗിഫാറിനെ എല്ലാ അഭിഷേകവും തൊട്ടു, അയാളെ മാനസികമായ അവസ്ഥ, അയാളെ ശാരീരികമായ പ്രകൃതി, അയാളെ ആർത്തികമായ ഹിന്നട, കൗട്ടുംബികമായ നിലവാരം സമ്പൂർണ്ണം മനസ്സിലാക്കി, യാ അബാ ദർ ഇന്നക ളഈഫ് പറഞ്ഞോ, ഇല്ല നാ പോലീസ് വേണമെന്ന് ചൊല്ലേ, പോലീസ് വേണമല്ലത് എല്ലാം പറഞ്ഞോക്കണേ, ഒരു ചെറിയൊരു ടെമ്പോ വന്ന മരത്തിൽ നോക്കി മുളുകടാറാണ്, ഇന്നക ളഈഫ് നീ ദുർബല, വഇന്നഹാ അമാനത്തും, മോനെ അബൂദറേ അധികാരാ ചൊല്ലത് വലിയ അമാനത്തായിട്ട് കിട്, ഭാര്യ ഒരു മഹാ ജവാബ്ദാരി പക്ഷേ ഹൊനകാരിക്ക മോനെ, വഇന്നഹാ യൗമൽ ഖിയാമത്ത് ഖിസ്യും മനദാമ,
വലിയ നാശനഷ്ടത്തുകാരനാവും. ഖിയാമത്തിന് ബരൽ കടിക്കണായിട്ട് വരും. നദാമത്ത് വലിയൊരു ഖേദവും വലിയൊരു ടെൻഷനും നിക്ക് കാരണാവും മോനെ, നിക്ക് വേണ്ട മോനെ. ബഹുമാനപ്പെട്ട സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി, ഇതിനങ്ങ് മനസ്സിലാക്കിയിട്ട് ജവാബ്ദാരി അറിഞ്ഞിട്ട് ഉമറാക്കന്മാർ ഉലമാകളുടെ ഉപദേശ നിർദ്ദേശം സ്വീകരിച്ചിട്ട് മുതൽ പോകാനായ ഒരു മനസ്സിൽ ഒന്നായിട്ട് പ്രവർത്തനം നിങ്ങൾ ജമാഅത്ത് അടൽത്ത് സമിതിയാക്കി ഒരുപാട് ക്രാന്തികാരകമായ ബദലാവനം നിങ്ങളുടെ മുഹല്ല അടിസ്ഥാനത്തിൽ ചൊന്നുകൊണ്ട് തുടക്കത്തിൽ ചൊന്നേ നമുക്ക് വ്യവസ്ഥ ഉണ്ടോ, നമുക്ക് വേദിക്കുണ്ടോ, നമുക്ക് സ്റ്റേജ് ഉണ്ടോ, നമുക്ക് കമ്മിറ്റി ഉണ്ടോ, ഒരു പുതിയൊരു വ്യവസ്ഥ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ആയാ മുഹല്ലത്തെ നമുക്ക് ടാർഗറ്റ് ആക്കി എടുക്കാം. ഒരു കേന്ദ്രസ്ഥാന ഒരു പള്ളിയുണ്ടോ, അതിലെ ഓരോ യൂണിറ്റ് ആയിട്ട് ഓരോ മുഹല്ലത്തെ കണക്കാക്കിയിട്ട് അവരുടെ സമസ്യങ്ങൾ സമ്പൂർണമായിട്ട് മാഹിത്തി ഞങ്ങളെ കേന്ദ്ര കമ്മിറ്റി ഓഫീസർ ഓഫീസുണ്ട് നിക്കട്ടെ പല്ലിൽ ഉടകത്തില്ല പല്ലിലെ പല്ലിൽ ഓഫീസ് അവിടെ എന്തിനുണ്ട്? അവിടെ മണ്ണുമില്ല, അവിടെ പൂലായജന്റെ കുറിച്ച് മാത്രം, പെൻസിലും ഇല്ല, ഫയലും ഇല്ല, കമ്പ്യൂട്ടറും ഇല്ല, ഒരു മാച്ചിൽ എപ്പോ പുരുഷത്ത സെക്രട്ടറി ബന്ധിച്ച് ഒരു പെണ്ണും കൂടി ഇല്ല. ആപ്പിച്ച് അതും എങ്ങനെ മദ്രസത്തെ ബിൽഡിംഗിട മദ്രസത്തെ മക്കളുടെ ക്ലാസ് കട്ടാക്കിട്ട് പോണ വലിയ ഓഫീസ്, അത് മാത്രം വേറെ ഒന്നും നടക്കു പോണില്ല. ആരോഗ്യകരമായ ചർച്ച ഇല്ല, അജണ്ട ഇല്ല, പ്ലാൻ ഇല്ല, യോജന ഇല്ല. ഇതായിട്ട് ഞങ്ങളെ ഓഫീസ് റോൾക ഞങ്ങളെ ഫയൽ എടുത്ത് നോക്കുമ്പോ ഈ മുഹല്ലത്ത് ഇത്ര അകത്ത നിഖരമായ മാഹിത്തി പേര് ഞാൻ കേക്കട്ടെ. ഏതെങ്കിലും പ്രസിഡന്റ് സെക്രട്ടറിമാരോട്ടോ കേക്കില്ലേ? ഹജാറ കേട്ട ഹജാറ നിങ്ങളെ ജമാഅത്തിൽ പ്രസിഡന്റിലോട്ട് കേട്ടതാണ് എത്ര അകുണ്ട് ഹജാറ? എത്ര? ഒരു 300-400 300-400 നിക്കറമ നൂറുട്ട് ഡിഫറൻസ് ഈ ഹാജാറ വീക്കമാണ്. ഇയാളെ തന്നിൽ ബുക്കി കൊല്ലണ്ട ഹാജാറ ഇയാളെന്തി പ്രസിഡന്റ് അവിടെ ജമാഅത്ര നിക്കരമായ മാഹിത്തില്ല. നിഖരമായ മാഹിത്തി ആണെങ്കിൽ ഒരു ജമാഅത്തിൽ എത്ര ആൽമാറുള്ള എത്ര കുടുംബാകുണ്ടു നിഖരമായ മാഹിത്തി. കടുപടത്തരത്തിലുള്ള ഭയത്തില്ലാതെ വല്ലാഹി സുമ്മ വല്ലാഹി ഇന്ത്യ എത്രയോ മുഹല്ലത്ത് മാപ്പല സീക്കിൽ കിടന്നത് ഒരു പെണ്ണു മോളോ പിന്നെ കഞ്ഞി കുടിക്കോ ആരും എത്ര മുഹല്ല വെടി ബെൽത്തങ്ങ് നാ പരിചയാക്കിയതാണ് എത്ര വേണു കഞ്ഞി കുടിക്കോ. ലാസ്റ്റ് പിന്നെ എവിടെയെങ്കിലും പെണ്ണുമക്കളെ കടത്തിട്ട് 100 രൂപകൾക്ക് ഒരു സംഘ സമസ്തങ്ങൾക്ക് ഒരു ദേവസ്ഥാനം തങ്ങളെ 100 രൂപ കൊടുക്കണം അവിടെ അതിൽ മായശത്ത് പോണ അവസ്ഥാതനങ്ങൾ. കടുപടത്തനത്തെ എത്ര ഞങ്ങളെ മുഹല്ലത്തെ കൊണ്ടു മാഹിത്തി വേണ്ടേ? നന്റെ മുഹല്ലത്ത് എത്ര എത്തീമക്കൊണ്ടു മാഹിത്തി വേണ്ടേ? എത്തീമക്കു എന്തെല്ലാം വ്യവസ്ഥ ഉണ്ട് മുന്നത്തെ പോലെ എത്ര എത്തീംഖാന കാലുണ്ട് ഇവിടെ. നമ്പർ 1 ഫുഡ് കൊടുക്കണം എത്തീമക്കു കൂടെ, നല്ല ഫുഡും നല്ല ബെഡും നല്ല ശിക്ഷണം ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കണം. ഉലമാക്കന്മാർ ഉസ്താദന്മാർ നടപ്പാട്ടെ ഞങ്ങളെ സൈദി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ജാമിയ സൈദിയത്തിൽ ആയിരക്കണക്കിനുള്ള പാപ്പ മരണപ്പെട്ട എത്തീമക്കു അത്യുന്നതമായ ഫുഡ് കൊടുക്കണു. ബൽത്തൃ ചന്തത്തിൽ പൈസക്കാര മക്കളെ പോലെ കൊണ്ടാട്ടാക്കി ബൽത്തൃ കേന്ദ്രമുണ്ട്. പെണ്ണ് കിടാവ എത്തീം കിടാവ് പെണ്ണ് കിടാവായെങ്കിൽ ഹോം കെയർ പ്ലാൻ പ്രകാരം ഔത്തികയെ പൈസ എത്തുമാറ്റ വ്യവസ്ഥ ഉണ്ട്. ഞങ്ങൾ അൽമദീനത്ത് മുനവറാത്ത കീഴിൽ എത്ര മക്കളുണ്ട്? പെണ്ണുമക്ക ബാപ്പ മരിച്ച് ഉമ്മ മരിച്ച് ബാപ്പ മരിച്ച് ശിശിരെ പെണ്ണുമക്ക ബാപ്പ മരിച്ച മക്കും അങ്ങൾ ഔത്തിക ഹോം കെയർ പ്ലാൻ പ്രകാരം പൈസ എത്തുമാട്ടത്. ആ മക്കു കഞ്ഞു കൊടുക്കൂ, ആ മക്കു ബിസ്ക്കറ്റ്, ആ മക്കു ചോക്ലേറ്റ്, ആ മക്കു പാല് കൊടുക്കുള്ള പൈസ ഔത്തു കൊടുത്തു. എല്ലാ സ്ഥാപനയും മർക്കസിന്റെ കീഴിലുണ്ട്, ജാമിയ സൈദിയുടെ കീഴിലുണ്ട്, മുഹിമ്മാത്തുൽ മുസ്ലിം ഉലമാ ആക്കട പണിയത്. ചില ആൾമാർ ഉലമാക്കന്മാർ ആലിമികളെ കണ്ടമാക്കുന്നു ടീക്കാക്കുന്നു ഞങ്ങൾ അങ്ങനെ അങ്ങനെ മൈഷത്ത് അങ്ങനെ മിഞ്ഞാണ്ടാറുന്നാർ എ പി ഉസ്താദിന്റെ ദൂർക്ക് അങ്ങ് മൈഷത്ത് വലിയ മാർഗ എ പി ഉസ്താദ ദൂർദേ ഇല്ല അങ്ങ് മാർക്കേട്ടില്ലേ സ്റ്റേജ് കെട്ടിട്ട് എ പി ഉസ്താദിനെ പറഞ്ഞ പുറത്ത് മാർക്കേട്ട് അവിടെ അവണ് പിന്നെ ജീവന മാർഗല്ല വീണത്തുള്ള അവകാശം അവിടെ ചില ആൾ പറഞ്ഞിട്ടും പൈസ ആക്കണം ചില ആൾ പുകളിട്ട് പൈസ ചൊന്നോട്ട് വന്നേ എത്തീംഹാരം കൊണ്ടു ഞങ്ങളെ മുഹല്ലത്ത് എത്തീം മക്കളെ കണക്ക് ഞങ്ങളെ മുട്ട വേണം. വീണ്ടും ഒരു മുഹല്ലത്തിനും കണക്കാക്കുവത്തു ഒരു 10 പോണം എത്തീം മക്കറായത്തിക്കൂ കുട്ടി പോണ്ട കത്തില്ല കേക്കട ആൽമാറില്ലേ ഉണ്ട് ഒരായത്ത് ആടലത്തെ കമ്മിറ്റി ഉണ്ട് വറങ്ങിട്ടുണ്ട് വറക്കിംഗ് കമ്മിറ്റി ആയിട് വെൽഫെയർ കമ്മിറ്റി ഉണ്ട് അസോ എല്ലാ കമ്മിറ്റി ആയത്തൊന്നരല്ല അതൊരു ഫംഗ്ഷൻ വർഷത്തൊരു സ്കൂളിലെ ആക്കു സ്വാതന്ത്ര്യോത്സവത്തോ കൊടി വയത്തകൂ അല്ലെങ്കിൽ ഇനിമേലാതെ രണ്ട് പിന്നെ സ്റ്റേജിൽ ഈ പാട്ടിലുണ്ട് ഈ പാട്ടിലെ അവണ് ഒരു ഫിത്തിന കാറാവണം അവൻ നോട്ട്സിൽ പേര് ഇതൊക്കെ മാത്രം വേറെ 5 പൈസ ഇതല്ലേ
അല്ലെങ്കിൽ ഏതെങ്കിലും കോരിയ മക്കളെ കണ്ട് സുന്നത്താക്കപ്പെട്ട സുന്നത്ത് മക്കൾ നോമ്പളാക്കണേ സുന്നത്തെ അത് കാറുപേരുടെ നിവൃത്തിയിലാണ്. ഇത് ഇപ്പൊ ഇതൊക്കെ മാത്രം സീമിതായോണ്ടോ ആയത്തെ എത്ര എത്തിയും മക്കും എത്തിമഹാന വിശാലമായിട്ടുള്ള കടുപടത്തരത്തിലുള്ള പാവപ്പെട്ട മക്കൾ സ്ഥാപനം കൊണ്ടുണ്ട്. ഏഴാം ക്ലാസ് പഠിച്ചൊരു കിടാവിടെ കൊണ്ടുപോയെങ്കിൽ ഇംഗ്ലീഷിൽ എം എ ഫ്രീ എം എ തോളും അക്കടകനത്തെ ശിക്ഷണ സമസ്ജാമ്യത്തിലുണ്ട്. അഗതി മന്ദിരാജുള്ള ദാരൽ മസാക്കീറുണ്ടുണ്ട്. ദീന് കൊടുക്കുന്ന മക്കൾക്ക് അഞ്ചാറ് ഏഴ് വർഷം പഠിച്ചെങ്കിൽ മക്ക ഇംഗ്ലീഷിൽ എം എ ആക്കി പണ്ട് സൈദീച്ചുള്ള ആലിം ഡിഗ്രി കിട്ട് സഖാഫിച്ചുള്ള ഡിഗ്രി കിട്ട് രണ്ട് ഡിഗ്രിയും കിട്ടിട്ട് മക്ക ദീന് പഠിച്ച പണ്ടാറ് ഇറായത്തെ എത്ര പാവപ്പെട്ട മക്ക ഐസ് കേണ്ടി വിക്കോ പോണ്ടാറ് എത്ര മക്ക കടൽ വിത്തോണ്ടുള്ള ആറ് എത്ര മക്ക ഹോട്ടൽ ഗ്ലാസ് കളിക്കോണ്ടുണ്ട് റായത്ത പാവപ്പെട്ടവണ്ട മക്ക വ്യവസ്ഥ കൊണ്ടു ആർ തേടി പിടിക്കണു റായത്ത കമ്മിറ്റി ജമാഅത്ത് കമ്മിറ്റി അതൊക്കെ വേറെ ഉപസമിതി റായത്ത് മാപ്പിള മറിച്ച പെണ്ണുങ്ങളാറി വിധവങ്ങ അങ്ങ് ആരോട്ട് കേക്കോ ഞങ്ങളെ സമസ്യ സർക്കാരത്തെ സൗലഭ്യം ഉണ്ടോ വിധവ മാസാശി എടുത്തു കൊടുക്കത്തില്ല വേറെ സംഘ സമസ്യ ഉണ്ടോ ജമാഅത്ത് ആടലത്തെ കമ്മിറ്റിയിലെ ജനകല്യാണ സമിതിയുടെ ഒരു ഉപസമിതി ആക്കിട്ട് അങ്ങക്ക് മായുഷത്ത് കൊടുക്കാം ആക്കില്ല അംഗവിക്കലന്മാരുള്ളത് ബുദ്ധിമാന്ദ്യന്മാരുള്ള എല്ലാവർക്കും വ്യവസ്ഥ കൊണ്ട് ജമാഅത്തിലുണ്ട് ഒരു മൈലാറ് ഡിഗ്രി ആക്കിട്ട് വന്ന അവണ്ട് കാണില്ല മൊയിലാറ മദനി പണ്ട സൈദി പണ്ട അവനക്ക് സന്മാനം ഇല്ല ഒരത്തെ ബി ആക്കി പണ്ട അവനക്ക് ഈദ് മിലാദിനുള്ള സന്മാന പൂടമാലിട്ടിട്ട് അങ്ങനത്തെ ഇല്ല ആരോഗ്യകരമായ റായത്തെ ശിക്ഷണത്തെ പ്രോത്സാഹം റായത്തെ ആരോഗ്യത്തെ സമസ്യക്ക് പ്രോത്സാഹം കൊടുക്കണേ ആരോഗ്യ നിവാരണ സ്വാസ്ഥ്യപൂർണ്ണ ജമാഅത്ത് ആരോഗ്യപൂർണ്ണ ജമാഅത്ത് മുഹല്ലത്തെ ഘോഷണാക്കണേ സുശിക്ഷിത ജമാഅത്തിന് സമ്പൂർണ്ണ ശിക്ഷണ തജ്ജരായ ആൽമാര ബലപ്പെട്ടേ ഈ രൂപത്തെ തീരുമാനമുള്ള ആടലത്തെ സമയത്താണ് ഇപ്പൊ ക്ലാസ് എടുക്കുന്നതിനുള്ള ക്ലാസ് ഉസ്താദത് ഉസ്താദ് നിപ്പാട്ടിട്ട് പിടിച്ചു വെച്ചിട്ട് നാ പലക്കം പറഞ്ഞോണ്ടല്ലോ അതുപോലെ ധാരാളം കാര്യക്രമങ്ങ യോജനങ്ങ പ്ലാനുങ്ങ ഞങ്ങളുടെ മുഹല്ല സമിതി കനിഷ്ഠ ബണ്ട മഹാസഭ അല്ലെങ്കിൽ ഒരു തീരുമാന ഞങ്ങളെ ജമാഅത്തിൽ ഇൻഷാ അല്ലാ മദ്രസ നിപ്പാട്ടില്ല പന്ത്രണ്ടാം ക്ലാസ്സോളം കഡായ മദ്രസ പഠിപ്പാട്ടേ വേണു ചൊല്ല തീരുമാനെങ്കിലും മഹാസഭയിൽ ഘോഷണാക്കാ ഞങ്ങളായ തമക്ക കനിഷ്ഠ പന്ത്രണ്ടാം ക്ലാസ് സ്കൂൾ കന്നഡ വിദ്യാഭ്യാസ പി യു സെക്കൻഡ് ഇയർ എങ്കിലും പ്ലസ് ടു എങ്കിലും ആക്കിട്ടേ വേണുള്ള തീരുമാനമെങ്കിലും ഞങ്ങളെ ആടലത്തെ സമയത്തിൽ വേണു അതുക്ക് പൂരകമായ സംബന്ധപ്പെട്ട വിഷയമെല്ലാം ചർച്ചയാക്കണു ആവശ്യമുണ്ടെങ്കിൽ അത് കുറഞ്ഞുള്ള ശിക്ഷണ സമിതി ചെന്നിട്ട് ഒരു ഉപസമിതി ആക്കണു റായത്തെ റകളെ തക്കരാറ് ഗുൽമാല് അടിപണക്ക് തലാക്ക് ഫസ്ക് മാപ്പിളപഞ്ഞി അബ്ബമക്ക പുല്ലിമക്ക സ്വത്ത് തർക്കൽ ഗുൽമാലാവുമ്പത്തു അതറ നിവാരണക്കുപനായിട്ട് ഒരു ന്യായാംഗ കമ്മിറ്റിന്റെ ഒരു റായത്തെ പഞ്ചായത്ത് കമ്മിറ്റി ആക്കിട്ട് അതുപോലെ റായത്തെ പെൺമക്കൾ പാൽപോട്ടൊരു സഹായ അകഘട്ടകളൊരു ഒരു ജനകല്യാണ കമ്മിറ്റി നാലഞ്ച് എട്ട് ഉപദേ അങ്ങനത്തെ ഉപസമിതി എല്ലാം ആക്കിട്ട് രണ്ട് തിങ്ങൾക്ക് മൂന്ന് തിങ്ങൾക്ക് റിപ്പോർട്ട് തന്നെ ആ നിലക്കുള്ള ഒരു ക്രിയാശീല കാര്യസഹകാര്യ സമിതി ആക്കിയെങ്കിൽ ജമാഅത്തിന് വലിയ സുധാരണ കൊണ്ടുവരാം ജമാഅത്ത് മുഹല്ല സുധാരണ ചൊല്ലൊരു ഒരു ആറ് ഏഴ് ഗണ്ട എടുക്കണായ ക്ലാസ് ഷോർട്ടായിട്ട് ക്ലാസ് ഇൻഷാല്ല ഗംഭീരമായിട്ട് പ്രസ്താവന നടക്കരുത് അതിനിടയിൽ ഇങ്ങനത്തെ കാര്യക്രമം മുഹല്ലാതെ ഉലമാവും ഉമറാവും ചെല്ലും മനസ്സാക്കിയിട്ട് മുന്നോട്ട് പോയെങ്കിൽ ഞങ്ങളെ മുഹല്ലത്തും ഞങ്ങളുടെ ജില്ലയിലും ഞങ്ങളെ പരിസരത്തും ക്രാന്തികാരകമായ ബദലാപന സുധാരണ കൊണ്ടുവര അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് തരട്ട് ചെന്നിട്ട് ഈ സഭയുടെ മഹത്തായ പവിത്രമായ ഈ സമാരംഭത്തെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലേ ആ പവിത്രമായ ആ ആയത്തോടുകൂടി ഈ സഭയുടെ ഉദ്ഘാടനമാക്കിയാണ്ട് ഘോഷണാക്കണേ ഞങ്ങളെ സഭാധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട ഹൈദർ മദനി ഉസ്താദുണ്ടു ഞങ്ങളെ ഉപ്പിനങ്ങടി ഈ പരിസരത്തെ വലിയൊരു ഇസ്സത്തിലെ വലിയൊരു ഹെമ്മയുടെ ഒരു ആലിമായിട്ടിക്കട് ഏത് വിഷയ മസാല വേണമെങ്കിലും ഞങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഒരു ഫോണിലും ഞങ്ങൾക്ക് സമാധാനത്തെ മറുപടിയും ഏത് മക്കൾക്കും കൂടി ബന്ധപ്പെടുക അവിടെ ഒരു സരളമായ വ്യക്തിത്വത്തെ വടയ നല്ലൊരു ആലിം എല്ലാവരും സമ്മതിക്കണേ താജുല്ലുലം അടക്കമുള്ള ആലിമിങ്ങല്ല അംഗീകാരം കൊടുത്ത് പിരിച്ച് വെച്ച് എല്ലാ മുത്താലിമികളും ആലിമികളും സംഘടനാ നേതാക്കന്മാരെ സ്നേഹിക്കണേ ഒരു സൽഗുണ സമ്പന്നരായ ഉസ്താദ് ഹൈദർ ഉസ്താദ് അൽഹംദുലില്ലാഹ് ഇണ്ട് മേക്കാലത്തെ കേന്ദ്രത്ത് മേക്കാല കേന്ദ്ര അസ്ഹരിയാകളുടെ അവിടെ അസ്ഹരിയ സമസ്തല് മുദറിസായിട്ട് സേവനാക്കിയവരുണ്ട് അള്ളാഹു ദീർഘായുഷും ആഫിയത്ത് കൊടുക്കട്ട് ഉസ്താദരെയും ഉപദേശ നടക്കുകൊണ്ട് അധ്യക്ഷീയ ഭാഷ നടക്കുകൊണ്ട്
எல்லாருக்கும் சபையில் கூடிய ஆள்மாருக்கு ஒருக்கம் கூடி நான் சுபாஷைய அர்ப்பணாக்கிட்டு பகுமானப்பட்ட டிஎச் உஸ்தாதுகளோடு நாங்கள் ஜீமத்தை கெண்டாயிட்டு இதன் ஸ்தாபனத்தை ஒரு மூஜிதாய சம்ஸ்தாபகனாய பகுமானப்பட்ட மருகவும் டிஎச் உஸ்தாது மகானவர்கள கபர் வெளிச்சாக்கட்டு மகானவர்கள் நாங்கள் மல்லாஹு ஜன்னாத்துல் ஃபிர்தோஸில் ஒரு வச்சு கூட்டுமாறாகட்டும். ஒரு காலத்து உப்பினங்கடி எல்லாம் தட்சிணக்கு உத்தர கேரளத்தும் தட்சிண கர்நாடகத்தும் ஏற்றம் வலிய பிரவர்த்தகம் வாக்மீன் உயர்ந்த சோபிச்சு தும்பி நின்ற வெளியொரு வியக்தித்வ அபமானப்பட்ட டி எச் உஸ்தாது மகாண்ட ஒரு வெளியொரு கிணாவாயிட்டு ஈ சிறிய பிரதேச உப்பினங்கடி பிரதேசத்து ஒரு தீனியாய கேந்திர பர்ணோன் அத்தேகத்தை ஆ நீயத்து பிரகாரம் அல்லாஹுவின் ஈ நிலைக்கு எத்துவாட்டியாம் டி எச் உஸ்தாதரையும் தங்கரையும் அல்லாஹு ஜன்னாத்து ஃபிர்தோஸில் ஒருமிச்சு கூட்டிட்டு உஸ்தாதரை குடும்பத்தை அல்லாஹு தால எல்லா நிலைக்கும் சம்ரட்சணம் கொடுக்கட்டு. ஆஹிரத்தில் நங்களையும் அங்களையும் எல்லாரையும் அல்லாஹு ஜன்